ഹലോ എവ്രി വൺ ആൻഡ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഒരു വെറൈറ്റി വ്ളോഗായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കൊച്ചു വ്ളോഗ്, ഒരു കല്യാണം വ്ളോഗ്. ഇതാ നമ്മളിവിടെ എറാ നേച്ചർ റിസോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഹസ്ബൻഡ് ബെസ്റ്റ് ഫ്രണ്ട് അനിയൻ്റെ കല്യാണം. ഹസ്ബൻഡിന് തന്നെ മിസ്സായി. അങ്ങനെ നമുക്ക് ഇനി കല്യാണം കൂടാം. എൻ്റെ ഇൻസ്റ്റ റീൽസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആദ്യം ഒരു കല്യാണം ഞാൻ ഇവിടെ കൂടാൻ വന്നീന്. ഇത് ഈ റിസോർട്ടിൽ വരാൻ തന്നെ ഭയങ്കര ഇഷ്ടമാണ്. അത്രയും നല്ല വ്യൂ ആണ് ഇവിടെ. ഇനി നമ്മൾ ഫുഡിലേക്ക് കിടക്കാം. കാരണം പെണ്ണ് വരാൻ കുറച്ച് ലേറ്റ് ആവും. കാരണം കണ്ണൂരിൽ നിന്നാണ് പെണ്ണ് വരുന്നത്. അപ്പോൾ അതാ ഇവിടെ കുറേ പലതരം ഫുഡുണ്ട്. നമ്മളെ മലപ്പുറം എയർലൈൻസ് സെലസ്റ്റിയൽ നിന്നാണ് ഫുഡ്. ബീഫ്, മട്ടൺ, ചിക്കൻ, വെജ് എല്ലാം ഉണ്ട്. അപ്പോൾ അതാ ഇനി ഡെസേർട്ട് സെക്ഷൻ കണ്ടില്ലേ, റെഡ് വെൽവെറ്റ്, കുനാഫ, കുൽഫി, പായസം എല്ലാം അതും ഉണ്ട്. എവിടെയോ ഒരു പരിചയമുള്ളൊരു മുഖം കണ്ട പോലെ തോന്നി. അപ്പോൾ ദാ നമ്മുടെ സ്വന്തം ബസിം സ്പ്ലേറ്റിനെ കണ്ടുമ്പോൾ കനേഡിയൻ കല്യാണം പറയുമ്പോഴേ എനിക്ക് വന്നൊരു ഡൗട്ട്. ഈ കല്യാണത്തെക്കുറിച്ചാണ് ബാസിം സ്പ്ലിറ്റ് പറയുന്നത്. കാരണം ഇവർ ഭയങ്കര തിക്ക് ഫ്രണ്ട്സ് ആട്ടോ. അടുത്തതായി ഇതാ പുതിയണ്ണീനെ വെൽക്കം ചെയ്യാനുള്ള എല്ലാ സെറ്റപ്പ് റെഡി ആയിട്ടുണ്ട്. കീഴ്ശ്ശേരി ഇവൻറ്റ്സ് ആയിരുന്നു സെറ്റപ്പ്. കുട്ടികൾ ഇവിടെ ഫുൾ അവരെ തിരക്കിലാണ്, അവരെ കളി കഴിയുന്നില്ല. അങ്ങനെ നമ്മുടെ ബ്രൈഡ് എത്തി. അങ്ങനെ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ പറയുന്ന ആവശ്യമില്ലല്ലോ. സോ കീപ് വാച്ചിങ്. ആൻഡ് നിങ്ങൾ ലാസ്റ്റ് കൂടിയ കല്യാണം ആരുടേതായിരുന്നു അത് കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ നമ്മളെ പുതിയാപ്പിൾക്ക് വേണ്ടി നമ്മൾ ബോംബെ സ്റ്റൈലൊരു സൽക്കാരം നടത്തിയത്. അപ്പോൾ അത് നിങ്ങൾ കാണാൻ മറക്കരുത്. നമ്മളെ ചാനലിൽ ഉടനെ തന്നെ വന്നിരിക്കും. സോ സ്റ്റേ ട്യൂൺ. So we'll see you in the next vlog. Till then, thank you. Bye-bye.